വിവാദ വ്യവസായിയുടെ പരസ്യാഭിവാദ്യത്തോടെ സിപിഐഎം പ്ലീനം നിറംകെട്ട് കൊടിയിറങ്ങിയതിന് പിന്നാലെയാണ് പുതിയ വിവാദം. പ്ലീനം സംബന്ധിച്ച് LDFലെയും അതൃപ്തി മറനീക്കിയാണ് RSP നിലപാട് പുറത്തുവന്നത്. ഘടകകക്ഷികളെ ക്ഷണിക്കാതെ ധനമന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ KM മാണിയെ പ്ലീനത്തിൽ പങ്കെടുപ്പിച്ചതിനെതിരെയാണ് RSP നേതാവ് TJ ചന്ദ്രചൂടൻ തുറന്നടിച്ചത്. കക്ഷി നേതാക്കളെ തഴഞ്ഞ് KM മാണിയെ പങ്കെടുപ്പിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞ ചന്ദ്രചൂടൻ വിവാദ വ്യവസായിയുടെ പരസ്യം ദേശാഭിമാനിയിൽ വന്നതിനെതിരെയും കൊല്ലത്ത് നടന്ന RSP നേതൃക്യാമ്പിൽ ആഞ്ഞടിച്ചു. സൂര്യ ഗ്രൂപ്പിൽ നിന്ന് പണം സ്വീകരിച്ചതോടെ പാർട്ടിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന സംശയം ബലപ്പെട്ടെന്നും മുതിർന്ന LDF നേതാവ് കുറ്റപ്പെടുത്തി. ലോക്സഭാ സീറ്റിനായി പാർട്ടി ആവശ്യമുന്നയിക്കുമെന്നും ചന്ദ്രചൂടൻ വെളിപ്പെടുത്തി. ഇതിനിടെ മുന്നണി വിപുലീകരിക്കാനുള്ള CPIM നീക്കത്തിനെതിരെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രംഗത്തെത്തി. UDFനെ തകർക്കാമെന്നത് CPIMന്റെ വ്യാമോഹം മാത്രമാണ്. പാർട്ടിയുടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് യാഥാർത്ഥ്യബോധമില്ലെന്നും ഉമ്മൻചാണ്ടി ഡൽഹിയിൽ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മോഹങ്ങളൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. UDF തകരും, മന്ത്രിസഭ വീഴും, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കും, ഇങ്ങനെയുള്ള പല മോഹങ്ങളുമായിട്ടാണ് അവർ നടത്തുന്നത്. യാഥാർത്ഥ്യബോധമില്ലാത്ത നേതൃത്വമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. പാർട്ടിയിൽ തന്നെ വിരുദ്ധാഭിപ്രായങ്ങൾക്ക് വഴിവെച്ച പ്ലീന വിവാദം LDFലേക്ക് കൂടി പടരുമ്പോൾ മറുപടി പറയാൻ CPIM വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന് തീർച്ച. ന്യൂസ് ഡെസ്ക്, ഇന്ത്യാവിഷൻ.